സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. 14th century ഒരു വിഖ്യാതനായ ഫ്രാൻസിസ്കൻ സന്യാസിയാണ് സിയന്നായിലെവിസ് ബെർണഡിൻ. ഇന്ന് അദ്ദേഹത്തിന്റെ തിരുനാളാണ്. യേശുവിന്റെ തിരുനാമത്തോടുള്ള സവിശേഷമായ ഭക്തി പ്രകടിപ്പിച്ച ഒരു വിശുദ്ധനാണ് അദ്ദേഹം. യേശുസ് ഓമിനും സാൽവത്തോർ, യേശു മനുഷ്യരക്ഷകൻ എന്ന ചുരുക്കെഴുത്ത് IHS ഈ ആധ്യാത്മികതയിലൂടെയാണ് വ്യാപകമായത്. അദ്ദേഹം യേശുവിന്റെ തിരുനാമത്തെക്കുറിച്ച് നൽകുന്ന സുന്ദരമായൊരു പ്രഭാഷണമുണ്ട്. അതിന്റെ ഒരു ശകലം ഇങ്ങനെയാണ്: യേശുനാം സുവിശേഷ പ്രഘോഷകരുടെ മഹത്വമാണ്. കാരണം ആ നാമത്തിന്റെ ശോഭയിലാണ് സുവിശേഷം എവിടെയും പ്രഘോഷിക്കപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും. വിശ്വാസത്തിന്റെ മഹാശോഭ കണ്ണഞ്ചിപ്പിക്കും വിധം ലോകമാകെ വിടരുന്നത് ഇങ്ങനെയൊരു പ്രഘോഷണത്തിലൂടെ അല്ലാതെ പിന്നെ എങ്ങനെയാണ്? ഈ നാമത്തിന്റെ ശക്തിയിലും മഹത്വത്തിലൂടെയും അല്ലാതെ യേശു പിന്നെ എങ്ങനെയാണ് നമ്മെ വിശ്വാസത്തിന്റെ പ്രകാശത്തിലേക്ക് നയിച്ചത്? വിശുദ്ധൻ നിരീക്ഷിക്കുകയാണ്, പൗലോശ്ലീഹ അയക്കപ്പെടുന്നത് പോലും യേശുവിന്റെ നാമം വഹിക്കാനായിരുന്നുവെന്ന്. ഇന്ന് സുവിശേഷം യോഹന്നാൻ 16:23 മുതൽ നാഥൻ പിതാവിന്റെ നാമത്തിൽ നാം എന്താവശ്യപ്പെട്ടാലും മക്കൾക്കടുത്ത് സ്വാതന്ത്ര്യത്തോടെ ചോദിച്ചാലും നമുക്കത് ലഭിക്കുമെന്ന് ഉറപ്പു തരുന്നുണ്ട്. തന്റെ നാമത്തിൽ ദൈവിക ദാനങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ നാഥൻ നമ്മെ ക്ഷണിക്കുകയും ചെയ്യുന്നു. അക്ഷയദാനമായ ആനന്ദം നമ്മിൽ അങ്ങനെ വിടരുന്നു ഈ പ്രയാണത്തിൽ. പരിശുദ്ധാത്മാവ് തന്നെയാണ് ഈ ദൈവദാനം, Luke 11:13. മാത്രമല്ല, ക്രിസ്തീയ ആനന്ദം എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ ദാനമായിട്ടാണ് നാം മനസ്സിലാക്കുന്നതും. ഒരുവനെ ദൈവപിതാവിലേക്ക് തിരികെ എത്തിക്കുന്നതാണ് ഈ ആനന്ദത്തിന്റെ പാരമ്യം. നാം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ പിതാവ് നമ്മെ നേരിട്ട് തന്റെ സ്നേഹവായ്പിലേക്ക് ചേർത്ത് നിർത്തുന്നൊരനുഭവം തന്നെയായി അത് മാറുന്നു. നാം വിശ്വാസത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ഈ സ്നേഹത്തെ ആദ്യം അനുഭവിച്ചതുകൊണ്ട് തന്നെയാണ്. ഭയപ്പാടുകൾ കൊണ്ടോ അജ്ഞത കൊണ്ടോ അല്ല നാം ദൈവത്തെ സ്നേഹിക്കുന്നത്. നാഥൻ നമ്മോട് പറയുന്നു, ഞാൻ മേലിൽ ഉപമകളിലൂടെ അല്ല സംസാരിക്കുന്നത്, പിതാവിന് വ്യക്തമായി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നു. നാം ഇതിനു മുൻപ് ഏറെ ധ്യാനിച്ചിട്ടുള്ളൊരു വാക്കാണത് പരോയിമയ, ഉപമകൾ, ഗൂഢമൊഴി, അതിന്റെ വിപരീതമായ തുറന്നു പറച്ചിലും പരഹസ്യ. ഇന്നലെ ക്രിസ്തീയതയുടെ റോമൻ വിചാരണ വഴികളെ നാം ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. തന്റെ പ്രഘോഷണ വഴികളിൽ പല ആവർത്തി ശ്ലീഹ റോമൻ ന്യായാധിപന്മാരുടെ മുൻപിൽ വരുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നത് പോലും റോമിന്റെ ബന്ധനത്തിലായ ഉന്നത വിചാരണയ്ക്കായി റോമിലേക്ക് മാറ്റപ്പെടുന്ന ശ്ലീഹയെ കണ്ടുകൊണ്ടാണ്. പക്ഷേ അവിടെ പറയപ്പെടുന്നൊരു കാര്യമുണ്ട്. അപ്പോസ്തല പ്രവർത്തനം 28:30-31, ശ്ലീഹ ധൈര്യത്തോടെ പരഹേസ്യ ആരും തടസ്സപ്പെടുത്താതെ അക്കോലൂട്ടോസ് സുവിശേഷം പ്രഘോഷിച്ചുവെന്ന്, നിയമതടസ്സങ്ങളില്ലാതെ അൺഹിൻഡേർഡ് എന്നാണ് അക്കോലൂട്ടോസ് എന്ന വാക്കിന്റെ അർത്ഥം. എന്നാൽ അതേസമയം പരഹേസ്യ എന്നത് ആത്മാവിൽ നിറയുന്ന സത്യത്തോടുള്ള ആഭിമുഖ്യത്തിൽ വിടരുന്ന ഒരു ധൈര്യം തന്നെയാണ്. ഇന്ന് അപ്പോസ്തല പ്രവർത്തനം 18:23 മുതൽ അപ്പോളോസിന്റെ കാര്യത്തിലും സമാനമായൊരു തീക്ഷ്ണത നാം ശ്രദ്ധിക്കുന്നുണ്ട്. തീപിടിച്ച പ്രഘോഷകനായിട്ടാണ് അപ്പോളോസ് വിവരിക്കപ്പെടുന്നത്. അവൻ ജലത്താലുള്ള സ്നാനം, യോഹന്നാന ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നു, ക്രിസ്തുവിനെക്കുറിച്ച് അറിഞ്ഞു വരുന്നു, വേദപണ്ഡിതനും വാഗ്മിയുമായിരുന്നു. പക്ഷേ ക്രിസ്തു പൂർണ്ണിമയിലേക്കും പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ നിറവിലേക്കും അവൻ എത്തിച്ചേർന്നിരുന്നില്ല. അവൻ ആ പൂർണ്ണതകളിലേക്ക് ഇതാ നയിക്കപ്പെടുകയാണ്. 1 Corinthians 3:4-4:6 എല്ലാം പരിശോധിക്കുമ്പോൾ അവൻ കൊറിന്ത്യൻ സഭയെ പടുത്തുയർത്തിയ മനുഷ്യനാണെന്ന് മനസ്സിലാകും. ശ്ലീഹ നിരത്തിയ അടിസ്ഥാനത്തിനുമേൽ പണിതുയർത്തിയവൻ. ഇന്നലെ എന്ന പോലെ ഇന്നും Sankirtana 47, ദൈവം രാജാവായി വാഴുന്നു, സർവ്വജനതകളുടെയും പ്രപഞ്ചത്തിന്റെയും മേൽ വാഴുന്നുവെന്ന അനുഭവത്തെ ആരാധനയിൽ ആഘോഷമാക്കി മാറ്റുകയാണ് ഈ സങ്കീർത്തനം. ദൈവം വാഴുന്നു, ദൈവം രാജാവാണ് എന്നത് ഒരു സങ്കല്പമായിട്ടല്ല, ജീവിതാനുഭവമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. സർവ്വജനതകളെയും അബ്രഹാത്തിന്റെ സന്തതികളായി വായിച്ചെടുക്കുന്ന ഒരു ചലനവും ഈ സങ്കീർത്തനത്തിലുണ്ട്. ലോകം മുഴുവൻ യേശുനാമം പ്രഘോഷിക്കപ്പെടുന്നതിന്റെ, സുവിശേഷം ആഘോഷിക്കപ്പെടുന്നതിന്റെ കുറി തന്നെയാണിത്. ദൈവം അജയമായ ക്രിസ്തുനാമത്തിലൂടെ എല്ലാത്തിനെയും വരിക്കുകയും എല്ലാത്തിനെയും ഭരിക്കുകയും ചെയ്യുന്നു.